ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലിനോവോന്റെ ലാപ്ടോപ്പ് ആണ്. അപ്പൊ ലിനോവോന്റെ ലാപ്ടോപ്പിൽ എങ്ങനെ റിക്കവറി കീ യൂസ് ചെയ്തിട്ട് ബയോസിന്റെ സെറ്റപ്പിൽ കയറാം, അതേമാതിരി തന്നെ ഈ ബയോസിന്റെ സെറ്റപ്പിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉള്ളത്, എങ്ങനെയാണ് GPT, എന്താണ് UEFI, അത് റിലേറ്റഡ് കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെന്താ വെച്ചാൽ ഇത് ലിനോവയാണ് ലാപ്പ്. അപ്പൊ ലിനോവോന്റെ ലാപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വോയിസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബയോസിൽ സെറ്റപ്പിൽ കയറണം. അപ്പോൾ ബയോസിൽ സെറ്റപ്പിൽ കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പിൽ ഇത് കയറാൻ പറ്റും. ഒന്ന് എന്നുണ്ടെങ്കിൽ ഇതിന്റെ റിക്കവറിന്റെ കീ ഉണ്ട്. അപ്പൊ റിക്കവറിന്റെ കീ എവിടെ ഉണ്ടാവും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ കാണുന്നുണ്ടാവും. ഇതിലൊരു പോയിന്റ് ഇതാ, ഈ ഒരു പോയിന്റ് ഈ ഹോൾസിൽ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു ബട്ടൺ ആണ് കാരണം ഉണ്ടാവുക. ആ ബട്ടൺ എന്താ സംഭവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ നിങ്ങൾ ഇത് എടുക്കുന്ന സമയത്ത് ഇത് കംപ്ലൈന്റ് ആണെന്നില്ല, ഏത് സിസ്റ്റം പവർ ബട്ടൺ സപ്ലൈ ഉണ്ടാന്ന് നോക്കാൻ പറ്റില്ല. അപ്പൊ സപ്ലൈ ഉണ്ടാക്കാൻ നോക്കാൻ പറയാൻ കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ട് പവർ ഉണ്ട്. ഒന്ന് മെയിൻ പവർ ഉണ്ട്. ഈ മെയിൻ പവർ ഇതിൽ വന്നിരിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിന്റെ കീബോർഡിന്റെ പവർ തന്നെ വന്നിരിക്കുന്നത്. കീബോർഡിലാണ് ഇതിന്റെ മെയിൻ പവർ വന്നിരിക്കുന്നത്. കീബോർഡ് പവർ ബട്ടൺ ഉണ്ട്. അതല്ലാത്തൊരു പവറാണ് പിന്നെ നമ്മൾ ഈ റിക്കവറിന്റെ കീ എന്ന് പറഞ്ഞത്. റിക്കവറിന്റെ കീറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ ബയോസിന്റെ സെറ്റപ്പിലേക്ക് കയറാനുള്ള ഒരു ഓപ്ഷൻ ആണ് ഉള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ F1 എന്ന് പറഞ്ഞ ഫംഗ്ഷൻ പ്രസ് ഫംഗ്ഷനും പിന്നെ F2ന്റെ കീയും കീബോർഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം ബയോസിന്റെ സെറ്റപ്പിൽ കയറാം. പിന്നെ ബയോസിന്റെ സെറ്റപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ നോർമലിൽ വരുന്ന സെക്യൂരിറ്റി കാര്യങ്ങളും ബൂട്ടും കാര്യങ്ങളും ലെഗസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഇത് ഈ വരുന്ന ഈ രണ്ട് ഈ സ്വിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഒരു ഓൾമോസ്റ്റ് നല്ല കംപ്ലൈൻസ് വരുന്ന ലാപ്ടോപ്പാണ് ഇത്. ലിനോവോന്റെ കംപ്ലൈന്റ് ലാപ്ടോപ്പ് എന്താ കംപ്ലൈന്റ് വരിക? പവർ ബട്ടന് കീബോർഡ് ഷോർട്ട് ആവും. ഒന്ന് ഓക്കെ, കീബോർഡ് കംപ്ലൈന്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മദർ ബോർഡ് എടുക്കാൻ മനസ്സിലാവും. ഇപ്പൊ ഇത് ലിനോവോന്റെ കീബോർഡ് ആണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു കീബോർഡിന്റെ കണക്ടറാണ് കാണുന്നത്. ഈ കീബോർഡിന്റെ കണക്ടറിൽ എന്താ സംഭവിക്കുക എന്നുണ്ടെങ്കിൽ, ഒന്നല്ല എന്നുണ്ടെങ്കിൽ ലെഫ്റ്റില്, അല്ല എന്നുണ്ടെങ്കിൽ റൈറ്റില്. അപ്പൊ നമ്മള് എന്താ ചെയ്യാ, ഈ സാധനമൊക്കെ റിമൂവ് ചെയ്തിട്ട്, അഥവാ ബാറ്ററി ആണെങ്കിൽ റിമൂവ് ചെയ്തിട്ട് ഇത് ബസർ മോഡിൽ ഇട്ടിട്ട് നമുക്ക് ഇവിടെ മൈനസ് വരേണ്ട ഏത് പിന്നാ നോക്കിയാൽ മതി. അതിന്റെ ഇവിടെ അതേമാതിരി ചെക്ക് ചെയ്യുക, ലെഫ്റ്റോ റൈറ്റോ ചെക്ക് ചെയ്യുക. മൈനസ് വേരിയന്റ് എഴുത്തുന്നുണ്ടാവും നമ്മളെ പവർ ബട്ടൺ, സിമ്പിൾ ആയിട്ട്. അപ്പൊ നമുക്ക് സ്കീമാറ്റിക്കും കാര്യം നോക്കാതെ തന്നെ നമുക്ക് എന്താ ചെയ്യാം, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മൾട്ടിമീറ്ററിന്റെ പ്രോ ബട്ടൺ ഷോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം വർക്ക് ചെയ്യണമെന്ന് അറിയാൻ പറ്റും. ഈ ഒരു സമയത്തും ഇത് വർക്ക് ചെയ്താണ്ട് അപ്പൊ തന്നെ ഓഫ് ആകണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ആകാണ്ട് വരുന്ന പോവാണ് എന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കണം, ബോർഡിലൊരു കംപ്ലൈന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതല്ലാതെ ഇവിടെ ഒരു റിക്കവറിന്റെ ബട്ടണും കൂടി ഉണ്ട്. മനസ്സിലായോ? ഈ റിക്കവറിന്റെ ബട്ടൺസ് യൂസ് ചെയ്യോ? എന്തൊരു സാധനം ഒരു ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു കീസ് ആട്ടെ, എന്തൊരു ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു ഡിവൈസ് ആട്ടെ, അത് കുറെ കാലം ചുമ്മാ യൂസ് ചെയ്തിട്ട് ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ എന്താ അതിന്റെ അവസ്ഥ വരിക? അത് ഫംഗസ് വരും. ഈ കീബോർഡിനെ ഒരു യൂസ് ചെയ്തിട്ട് 2 മാസം അല്ലെങ്കിൽ 4 മാസം 6 മാസം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അത് കീബോർഡ് ഓട്ടോമാറ്റിക് ഫംഗസ് വന്നിട്ട് ഷോർട്ട് ആവും, ലീക്കേജ് ഷോർട്ടേജ് വരും. അതേ പരിപാടി തന്നെയാണ് ഇയാളെ റിക്കവറിക്ക് കീയും വരുന്നത്. കംപ്ലൈന്റ് വരിക താനെ എന്ത് ചെയ്യും, ഇത് ചുമ്മാ വർക്ക് ചെയ്യണോ, ലീക്കേജ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഇത് സംഭവം എന്ത്, ഇത് ലീക്കേജ് ആവും. ലീക്കേജ് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് പ്രസ് ആവും, പ്രസ് ചെയ്യുന്ന സമയത്ത് സിസ്റ്റം ഓഫ് ആവും. അപ്പൊ ഇവിടെ ഫംഗ്ഷൻ എന്തെയും ഡിസോർഡർ ആണ്, കാരണം വർക്ക് ചെയ്യാം, ഓഫ് ആവും. ഓക്കെ, മനസ്സിലായല്ലോ അല്ലെ? അപ്പൊ അതിന് ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും എന്ത് ചെയ്യാ, റിക്കവറിന്റെ കീ ഉണ്ട്, ആ കീ എന്ത് ചെയ്യാ, അത് റിമൂവ് ചെയ്യുന്ന കുറച്ച് ടാസ്ക് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ തൽക്കാലം നമുക്ക് ആ കസ്റ്റമർ അവിടെ നിൽക്കണ്ടേ സാധനം. അപ്പൊ അതിന്റെ പ്രിന്റ് പോകുന്നുണ്ട്, ആ പ്രിന്റ് ജസ്റ്റ് ഒന്ന് ബ്ലേഡ് വെക്കുക. അപ്പൊ നമുക്കറിയാം ഇതിന്റെ അസുഖം എന്താണെന്നുള്ളത് കൺഫേം ആക്കാൻ പറ്റും, ഇതിന്റെ കംപ്ലൈന്റ് ആണോ അല്ലേ എന്നുള്ളത്. എങ്ങനെയാ? ഇല്ല, അതിന്റെ പവർ ബട്ടന്റെ ഇതുണ്ടല്ലോ, ആ റിക്കവറിന്റെ ഫംഗ്ഷന്, റിക്കവറിന്റെ പിന്നെ നേരെ പവർ ബട്ടന്റെ നേരെ ഒക്കെ പോകുന്നത്. അപ്പൊ ആ പിന്നെ എന്ത് ചെയ്യാ, ജസ്റ്റ് ബ്ലേഡ് വെക്കുക. ബ്ലേഡ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫംഗ്ഷൻ വർക്ക് ചെയ്യില്ല. എന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പവർ ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം. പവർ ബട്ടൺ പ്രസ് ചെയ്തിട്ട് വർക്കിംഗ് ഓക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം ചിന്തിക്കാല്ല, കാര്യങ്ങൾ ഓക്കെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റിക്കവറിന്റെ കീ മാറ്റി കൊടുത്താൽ മതി. അതല്ല അങ്ങനെ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, ഒന്നും സംഭവിക്കൂല. അതിന്റെ ഈ സംഭവം ഈ ഫംഗ്ഷന് പ്ലസ് F2 പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ബയോസിൽ കയറാൻ പറ്റും, ബാക്കിയുള്ള കംപ്ലീറ്റ് ഫംഗ്ഷൻ നടത്താനും പറ്റും. പിന്നെ അതിൽ ആ റിക്കവറിന്റെ കീഴിൽ പോയിട്ടുണ്ടെങ്കിൽ നോർമൽ പോകുന്നുണ്ട്, ബയോസ് പോകുന്നുണ്ട്, പിന്നെ അതിന്റെ റിക്കവറിന്റെ സിസ്റ്റം റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു 3 ഓപ്ഷനാണ്. നമ്മളിപ്പോ റിക്കവറി ഒന്നും അത്ര ടാസ്ക് ആയി, പിന്നെ അതല്ലാതെ തന്നെ ഓട്ടോമാറ്റിക് റിക്കവറിന്റെ വേറെ ഓപ്ഷൻസ് ഉണ്ട്.
അപ്പൊ അത് കമ്പനി കൊടുക്കുന്ന ലിനോക്ക് മാത്രം കൊടുക്കുന്ന ബട്ടൺസ് ആണ് പ്രത്യേകതയാണ്. അപ്പൊ കംപ്ലൈൻസ് അത് വെച്ചുകൊണ്ടുള്ള കംപ്ലൈൻസ് എന്താണെന്ന് മനസ്സിലായെങ്കിൽ ഇപ്പോ അതാണ് വെരി ഇമ്പോർട്ടന്റ്. ലിനോക്ക് വരുന്ന കംപ്ലൈൻസ് നല്ല കംപ്ലൈൻസ് ആണ്, ഒരു കംപ്ലൈൻസ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ചാല് ഈ ബട്ടൺസ് വെറുതെ ചുമ്മാ ലീക്കേജ്, അവിടെ സപ്ലൈ പോയി ചെക്ക് ചെയ്താൽ അറിയാം, അവിടെ ഇങ്ങനെ വോൾട്ടേജ് ഇങ്ങനെ ഡ്രോപ്പ് ആവും, വെറുതെ ചുമ്മാ ലീക്കേജ് ആണ് കാരണം. അപ്പൊ നമ്മൾ ഇവിടെ പ്രസ് ചെയ്താലും എന്താ സംഭവിക്കുക, ഓട്ടോമാറ്റിക്കായി ഇവൻ ട്രിഗർ ആവുന്നതുകൊണ്ട് സിസ്റ്റം ഓഫ് ആവും. ഇത് നിങ്ങൾ മൈൻഡിൽ സെറ്റായി വെക്കാണ്ട ലിനോവിന്റെ പ്രശ്നമാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മളിപ്പോ സിസ്റ്റം എങ്ങനെ വെച്ചാൽ വോയിസ് കംപ്ലൈന്റ് ആണെന്നുണ്ട് നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇത് എന്താ വർക്ക് ചെയ്യണം നോക്കാം. അപ്പൊ ലിനോവിന്റെ എന്താ സംഭവം എന്നുണ്ടെങ്കിൽ ഈ റിക്കവറി കീ ആണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്. പിന്നെ ഇതിൽ വരുന്ന കീബോർഡ് ഇവ പവർ ബട്ടണാണ് വരുന്നത് അല്ലെ. ഇത് കസ്റ്റമർ കൊണ്ടുവന്നിട്ട് കസ്റ്റമർ ഇപ്പൊ വരുന്ന കീബോർഡ്സ് ഒക്കെ എന്ന് വെച്ചാൽ 4 ദിവസം വർക്ക് ചെയ്യും, പിന്നെ 8 ദിവസം കഴിഞ്ഞാൽ വേറെ ഫംഗ്ഷനൊക്കെ പാടെ ജഗ പോകുക. അഥവാ ഏറ്റവും ചീപ്പസ്റ്റ് കീബോർഡാണ് മാർക്കറ്റിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഡീലറോട് ചോദിച്ചാൽ ഡീലർ പറഞ്ഞുതരും ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള സാധനം ഉണ്ടോന്ന് അറിയും. ഒരു 300 രൂപയുടെ കൂടും. ഇവന്മാരുടെ വേറൊരു കാര്യം കൊണ്ട് ഈ കീബോർഡിന്റെ 300 രൂപ കൂടും, അല്ലെങ്കിൽ 600 രൂപ അല്ലെങ്കിൽ 1000 രൂപ കൂടും എന്ന് പറഞ്ഞിട്ട് ഇതേ സെയിം സാധനം തന്നെ പിന്നെ എന്ത് ചെയ്യും, ഈ ലോക്കലിൽ നിന്നിട്ട് ഇതിന്റെ പ്രൈസ് അധികമാക്കി തന്നിട്ട് സെയിം കീബോർഡ് നമുക്ക് ഡെലിവറി ചെയ്യും. മനസ്സിലായല്ലോ അല്ലെ. അപ്പൊ കീബോർഡ് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണം, ഈ കീബോർഡ് ഏതാണ് കീബോർഡ് ക്വാളിറ്റി ഉള്ളതാണോ ക്വാളിറ്റി ഇല്ലാത്ത എന്നുള്ളത്. അവൻ തരുന്ന അവനക്കറിയാം ഒരു എസ്റ്റിമേറ്റ്, ഒരു ആവറേജ് ഇങ്ങനെ പോകുന്നുള്ളത്. നമ്മൾ 6 മാസം വാറന്റി കൊടുക്കുന്നത്. അപ്പൊ ഈ കീബോർഡ് തന്നെ ഈ ക്വാളിറ്റി ഉള്ളത് കണ്ടാൽ അറിയും ആ സാധനം. അപ്പൊ നോക്കിയാൽ കൈ പിടിച്ചാൽ തന്നെ ഞങ്ങൾക്ക് ഐഡിയ കിട്ടും. അപ്പൊ ആ കീബോർഡ് ആണെന്നുണ്ടെങ്കിൽ ആ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാം. അവർ 6 മാസം വാറന്റി കൊടുത്താൽ സീനൊന്നും വരില്ല. അപ്പൊ ആ ക്വാളിറ്റി ഉണ്ടാവും, പെട്ടെന്ന് കംപ്ലൈന്റ് ആവില്ല. പ്രശ്നം അവിടെ വരില്ലെന്നുണ്ടെങ്കിൽ ഇതൊരു പഞ്ച് ചെയ്യാൻ നല്ല റിസ്ക് ആണ് അല്ലെ. ഇത് പഞ്ച് ചെയ്ത് 4 പ്രാവശ്യം പഞ്ച് ചെയ്യണമെങ്കിൽ പിന്നെ പഞ്ച് ചെയ്യാൻ ടാസ്ക് ആയിരിക്കും ഉണ്ടാവുക. ആ പഞ്ചിങ്ങിന്റെ മെത്തേഡ് തന്നെ ഉണ്ട്, എത്ര പ്രാവശ്യം പഞ്ച് ചെയ്യാനുള്ള മെത്തേഡും ഉണ്ട്. അപ്പൊ അതിന്റെ ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം സിമ്പിൾ പരിപാടിയായിട്ട് പോകും. ടാപ്പ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒക്കെ ഈ താവും, ഈ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ താവും. ഇതിപ്പോ ആരോ പഞ്ച് ചെയ്തതാണ് കണ്ടില്ലേ. ഇത് പഞ്ച് പോയി കിടക്കുന്നുണ്ട്, കീബോർഡ് ഫുള്ള് താഴെ കിടക്കുകയാണ്, ഇവിടെ കുറച്ച് പൊന്തി കിടക്കുന്നുണ്ട്, ഇവിടെ താന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സെറ്റപ്പ് പാടില്ല. അപ്പൊ ഇതിന് ഞാൻ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ ഇതിന് പഞ്ചുള്ള മെത്തേഡ് വേറെ തന്നെ ഉണ്ടെന്ന് പറയാൻ കാരണം ഈ പഞ്ചിങ് കംപ്ലീറ്റ് പോയി കഴിഞ്ഞാലും 3-4 ടൈപ്പിൽ പഞ്ച് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് നിൽക്കും ചെയ്യാം, എന്നും ആ സാധനം യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ശ്രദ്ധിച്ച് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളത്. പിന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില് കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉള്ളത് ഈ കീബോർഡ് ഞാൻ പറഞ്ഞില്ലേ, ഈ കീബോർഡ് മാറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ഈ 4 പ്രാവശ്യം കീബോർഡ് മാറ്റിയിട്ടും കസ്റ്റമർക്ക് കീബോർഡ് ചടച്ചിട്ടുണ്ടാവും. കസ്റ്റമർക്ക് ഇതിനെ പറ്റിയിട്ട് നോളജ് ഉണ്ടാവില്ല, ഈ കീബോർഡ് എക്സ്റ്റേണൽ കീബോർഡ് വെച്ചാൽ മതി എന്നുള്ളത്. അപ്പൊ നമ്മൾ തന്നെ 2 പ്രാവശ്യം കീബോർഡ് മാറ്റി കൊടുത്തിട്ടും സാറോട് പിന്നെ അവരോട് എന്താ പറയണ്ടേ, നിങ്ങൾ എന്താ ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ സാർ അവരോട് ചോദിക്കുക, നിങ്ങൾ സ്റ്റാൻഡിങ്ങിൽ വെച്ചിട്ടാണ് ഈ കീബോർഡ് യൂസ് ചെയ്യുന്നത് ചോദിക്കുന്നത്. അഥവാ ഈ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നത് ഇതിങ്ങനെ ഈ ടാബ്ലറ്റ് വെച്ചിട്ട് യൂസിങ് ആണോ അതല്ല ലാപ്ടോപ്പായിട്ട് കൊണ്ടെടുക്കുന്ന ടീമാണോ ചോദിക്കുന്നത്. അപ്പൊ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് യൂസ് ചെയ്യുന്ന ടീമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഈ കീബോർഡ് എക്സ്റ്റേണൽ വെച്ച് കൊടുക്കുക. ആ പവർ ബട്ടൺ എന്ത് ചെയ്ത് കൊടുക്കുക, ഇവിടെ ഇതിന്റെ പവർ ബട്ടന്റെ ഹോൾസ് അല്ല നിങ്ങൾ, ഇത് പവർ ബട്ടന്റെ ഹോൾസ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് എന്താ ചെയ്യാ, ഇതില് നമ്മളെ ടാബില് മൊബൈലിലെ ടാബിന്റെ കീ ഇതില് പ്രസ് കറക്റ്റ് ആണ്, അത് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ കണക്ഷന് വയറ് കറക്റ്റ് പോയിട്ട് എന്ത് ചെയ്യാ, നമ്മളെ കീബോർഡിന്റെ കണക്ടർ വന്ന് അതിന്റെ ആ ഒരു പ്ലസ് മാത്രം കൊണ്ടുവച്ചാൽ മതി. മീൻസ് കീബോർഡ് ഇതിമ ഉണ്ടാവില്ല, എന്തൊക്കെയാ ഉണ്ടാവുക, ഒരു നെഗറ്റീവ് ഉണ്ടാവും. ഈ നെഗറ്റീവ് എവിടെയെങ്കിലും കൊടുത്താൽ മതി. ഇവിടുന്ന് എൻ്റർ ആകുന്ന സമയത്തിന് എവിടെയെങ്കിലും കൊടുക്കുക. പോസിറ്റീവിന്റെ ഒരു വയറ് മാത്രം കൊണ്ടുവന്നാൽ മതി. ഓക്കെ ബസ്. അപ്പൊ അതോട് കൂടിയിട്ട് ആ കസ്റ്റമർ ആ വിഷയം സോൾവ് ആവും. ഒരു പരിധി വരെ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ കസ്റ്റമർ ചൊറിയും പോലെ ഉണ്ടാക്കില്ല. മറ്റേന്നാണെങ്കിൽ കീബോർഡ് മാറ്റുന്നത് ഒരു 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് പിന്നെ അതേമാതിരി കംപ്ലൈന്റ് ആവാനക്കാരുണ്ടാവുക. പിന്നെ ഇത് കംപ്ലൈന്റ് ആവാതെ ഇരിക്കാനുള്ള മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും എന്ത് ചെയ്യാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കീബോർഡ് ഇതിന്റെ ഈ പ്രൊട്ടക്ഷന്റെ ഗാർഡില്ലേ, ആ ഗാർഡ് വാങ്ങിച്ചു കൊടുക്കുക. വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു കംപ്ലൈന്റ് വരും. എന്താ കംപ്ലൈന്റ് വരിക, ഇതിമേൽ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ കീബോർഡ് കംപ്ലൈന്റ് ആവാൻ കാരണം 2 കാരണമാണ്. എങ്ങനെയാ വെച്ചാൽ നമ്മളെ കേരള ക്ലൈമറ്റ് ആണ് മെയിൻ പ്രശ്നം. എന്ന് വെച്ചാൽ 6 മാസം വെയിലും 6 മാസം മഴയാണ്. പിന്നെ ഈ ആൾ എടുത്തു വെച്ചിട്ടുണ്ടാവും. എടുത്തു വെക്കുന്ന റൂം എങ്ങനെ വെച്ചാൽ ഈർപ്പുണ്ടാവും. പിന്നെ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന കൈയൊക്കെ നമ്മൾ ഈർപ്പം ഡ്രൈ ആക്കാതെ യൂസ് ചെയ്യണമെങ്കിൽ അതേമാതിരി പിന്നെ ഈർപ്പം കയറും. അതാണ് സംഭവിക്കുക. അപ്പൊ അതിന് സംഭവിക്കാൻ നമ്മൾ കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിമായി ഗാർഡ് കിട്ടും, പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ കിട്ടും. ആ കവർ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്താൽ ഉടനെ പിന്നെ നമുക്ക് പണി തരില്ല. ആരും അറിയോ, ഈ കവർ തന്നെയാണ് പണി തരല്.
എവിടെ പണി തരല്? ഈ സ്ക്രീനിൽ ഉണ്ടാവും സെന്ററിൽ ഇങ്ങനെ വരവുണ്ട്. ആ ഗാർഡ് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവിടെ ഈ വര വീഴുക. അത് നമുക്കൊരു പണി തരലാണ്. നമുക്ക് പണി തരില്ല, കസ്റ്റമറെ സംബന്ധിച്ചോളം റീസെയിലിന്റെ സമയം വരുന്ന സമയത്ത് അത് പണി കിട്ടും. അപ്പൊ അതിനെന്ത് ചെയ്യാ, ഇവിടെ ഒരു ഗാർഡും കൂടി ഒട്ടിച്ചു കൊടുക്കുക, സ്ക്രീൻ ഗാർഡ്. അപ്പൊ ആ സ്റ്റിക്കർ നേരെ വന്നിട്ട് നിങ്ങൾ തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി, വലിയ ഇതൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യും, ഈ കീബോർഡിന്റെ വിഷയം മാറും ചെയ്യും, സിമ്പിൾ ആയിട്ട് മാറും. അപ്പൊ കീബോർഡ് പ്രൊട്ടക്റ്റ് ആയി, LCDയും പ്രൊട്ടക്റ്റ് ആയി. വെക്കുന്ന സമയത്താണെങ്കിൽ സ്ക്രീൻ ഗാർഡ് ചീന്തുക, ഈ കീബോർഡിന്റെ ഇതും ഊരുക, സാധനം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ വാല്യൂ ആയിട്ട് സെറ്റപ്പ് ആയിട്ട് പോകും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ല എന്നുണ്ടെങ്കിൽ ടാസ്ക് കണക്കാരുണ്ടാവുക, ഇത് ഒട്ടിച്ചിന്റെ ശേഷമാണ് ഇത് വന്നതെന്ന് പറയും, പിന്നെ അത് പ്രശ്നമാവും. അപ്പൊ അതിമ വരാൻ കാരണം ഈ സ്റ്റിക്കർ നോക്കിയാൽ, ഈ ഗാർഡ് നോക്കിയാൽ തന്നെ അറിയാം, അതിമ ഒരു റബ്ബറിന്റെ ഒരു കട്ടിൽ ചെറിയൊരു വര കാണാം ഇവിടെ അണ്ടറിൽ കിടക്കുന്ന. അവനാണ് നേരെ പോയിട്ട് അവിടെ പ്രസ് ആകാം പതിയ. കാരണം നമ്മൾ അടച്ചിടല്ല, പ്രസ് ആയിട്ട് സാവകാശം. പിന്നെ ആ സാധനം എത്ര ക്ലീൻ ചെയ്താലും പോകില്ല, കാരണം ഇവിടെ ഓൾറെഡി ഡസ്റ്റ് ഉണ്ടാവും. ഈ ഡസ്റ്റ് ആണ് അവിടെ പോയിട്ട് പഞ്ചാകുന്നത്, അതങ്ങനെ സ്ക്രാച്ച് ആയിട്ട് അങ്ങനെ നിൽക്കുക ചെയ്യാം. അപ്പൊ ഐഡിയ കിട്ടുന്ന ഞാൻ പറഞ്ഞ ഐഡിയ ഇല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇതിന്റെ റിക്കവറിന്റെ കീ ഓക്കെയാണ് നിങ്ങള്, പിന്നെ കീബോർഡിന്റെ പ്രൊട്ടക്ഷൻ ഓക്കെയാണ്. ഇതിന്റെ കംപ്ലൈന്റ് എന്താ വരിക എന്നുള്ള ഐഡിയ ഇല്ലേ? നിമ്മ കീബോർഡിന്റെ രണ്ട് ആ കീ റിക്കവറിന്റെ കീ കംപ്ലൈന്റ് ആവുന്നത്. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, വീഡിയോ ലെങ്ത് ആയി പോകുന്നുണ്ട്. ഓക്കെ, താങ്ക്സ്.